വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 11 വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. വിശ്വരൂപം. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? വിഭൂതി യോഗത്തെ കുറിച്ച് പഠിച്ചു അല്ലെ. വിഭൂതി യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഭഗവാന്റെ രൂപം നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കില്ല. ഭൗതികമായ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. അപ്പോ ഈ ഭൗതിക ലോകത്തിലെ ഭഗവാൻ എങ്ങനെയാണ് ഭഗവാന്റെ പ്രതിനിധികൾ ഉള്ളതെന്നാണ് നമുക്ക് പറഞ്ഞത് വിഭൂതി യോഗത്തിൽ. അതായത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഈ ഭൗതിക ലോകത്തിലും ഭഗവാൻ എങ്ങനെ പ്രകടമാകുന്നു, എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്നലെ അധ്യായത്തിൽ മനസ്സിലാക്കിയത്. അതായത് എപ്പോഴും നമ്മൾ ഭഗവാൻ ഓർക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. ആ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ് ഷോർട്ട് കട്ടുകൾ, അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആരെ ഓർമ്മ വരും? ഭഗവാനെ ഓർമ്മ വരും. അതാണ് ഭഗവാന്റെ വിഭൂതി യോഗം. ഇനി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തില് പറയുന്നത്. വിശ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ നമ്മൾ പറഞ്ഞു എല്ലാത്തിന്റെ ഉറവിടം ആരാണ്? ഭഗവാനാണെന്ന്. അപ്പോ ഈ സർവ്വചരാചരങ്ങളും എല്ലാ ദേവീ ദേവന്മാരും എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ ഒരു രൂപത്തിനാണ് നമ്മൾ എന്ത് പറഞ്ഞ വിശ്വം രൂപം. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ ഒരു രൂപം, അതാണ് വിശ്വരൂപം. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സഞ്ചിതം യത്തയോക്തം വജസ്തേന മോഹായം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞത്? അർജുനന് ഇപ്പൊ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഈ പരമരഹസ്യങ്ങളായിട്ടുള്ള ഈ വിഷയങ്ങളെ കുറിച്ച് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ട് എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുന്നു, എന്റെ സംശയങ്ങളൊക്കെ ഇപ്പൊ തീർന്നിരിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനന് ശരിക്കും ബോധമുണ്ട്. എന്താണ്? ഭഗവാൻ ആരാണെന്നുള്ളൊരു ബോധ്യം അർജുനനുണ്ട്. ആദ്യം സുഹൃത്തായിരുന്നു, പിന്നെ ഗുരുവായി. ഇപ്പൊ അർജുനൻ എന്താണ്? സുഹൃത്തും ഗുരുവും എന്ന് മാത്രമല്ല എല്ലാത്തിന്റെയും സ്രോതസ്സാണ് ഭഗവാനാണെന്നും ആർക്ക് മനസ്സിലാകാണ് ഇപ്പൊ അർജുനന് മനസ്സിലായി കഴിഞ്ഞു.
एवमेतद् यथार्थत्वम् आत्मानं परमेश्वर द्रष्टुमिच्छामि ते रूप ऐश्वर्യം പരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ രൂപം എനിക്ക് കാണണം. ഇതാണ് അതിൽ പറയുന്നത് അർജുനൻ ഭഗവാനോട്. അർജുനൻ പറയുന്ന പുരുഷോത്തമ, അങ്ങ് പരമ്പൊരുളെ, അങ്ങ് സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥ സ്ഥിതിയില്, ഭഗവാന്റെ അപ്പൊ യഥാർത്ഥ രൂപം എന്താണ്? ശ്രീകൃഷ്ണ രൂപം. ആ രൂപത്തിലാണ് ഭഗവാൻ ഇപ്പൊ അർജുനനോട് സംസാരിക്കുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തില് കാണുന്നുണ്ടെങ്കിലും, എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും അങ്ങ് ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് അങ്ങയുടെ ആ രൂപം കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയുന്ന, ഭഗവാന്റെ ആ രൂപം കാണണമെന്ന് അർജുനൻ ആവശ്യപ്പെടാണ് ഭഗവാനോട്. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധസഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ എന്താ പറഞ്ഞത്? ശരി, നിനക്ക് ഞാൻ എന്റെ ദിവ്യരൂപം കാണിച്ചു തരാം. എങ്ങനെയാണ്? പല ആകൃതികളിലും പല രൂപങ്ങളിലുമുള്ള എന്റെ ആ ദിവ്യരൂപം നീ കണ്ടുകൊള്ളൂ. അർജുനൻ ഭഗവാന്റെ ദിവ്യരൂപം കാണാൻ ആഗ്രഹിക്കുകയാണ്. എന്തിനാണ് അർജുനൻ ആ ഭഗവാന്റെ ദിവ്യരൂപം കാണാൻ ആഗ്രഹിച്ചത്? അതായത് അർജുനനെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണൻ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്ന് ആർക്കറിയാം? അർജുനൻ അറിയാം. പക്ഷെ നാളെ വരുന്ന ജനങ്ങൾക്ക്, മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി, ഭഗവാൻ ആരാണെന്നുള്ളൊരു ബോധം മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഭാവിയില് അവതാര പുരുഷങ്ങളൊക്കെ ആയിട്ട് വരുന്ന കുറെ പേര് വരാം. അപ്പൊ അവർക്കൊക്കെ ഒരു താക്കീത് പോലെ, അതായത് അവതാര പുരുഷനാണെങ്കിൽ എന്ത് കാണിക്കാൻ സാധിക്കും? വിശ്വരൂപം കാണിക്കാനായിട്ട് സാധിക്കും. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ എന്താവശ്യപ്പെട്ടത്? വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആവശ്യപ്പെട്ടത്. അപ്പൊ ഭഗവാൻ പറയാണ്, നീ എന്റെ പല രൂപത്തിലും പല വർണ്ണത്തിലുമുള്ള 1000 രൂപങ്ങൾ നീ ദർശിച്ചു കൊള്ളാനായിട്ട് പറയാണ്. നതു മാം ശക്യസേ ദ്രഷ്ടു മാനേനൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. പക്ഷെ എന്താണ്? നിന്റെ ഈ നേത്രങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് നൽകാണ്? ദിവ്യചക്ഷുസ് നൽകാണ്. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ നിന്റെ ഈ നേത്രങ്ങൾ കൊണ്ട്, ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിനക്ക് എന്ത് തരാം? ദിവ്യമായിട്ടുള്ള ദിവ്യ ചക്ഷുസുകൾ നൽകാം. അതുകൊണ്ട് നിനക്ക് എന്റെ ഈ എന്താ പറയാ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കും. പിന്നെ വേറെ ആർക്ക് നമ്മൾ ദിവ്യചക്ഷുസ് കൊടുത്തതായിട്ട് പറഞ്ഞത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? സഞ്ജയന് അല്ലെ. സഞ്ജയന് ദിവ്യചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് സഞ്ജയന് കൊടുത്തത്? കുരുക്ഷേത്ര യുദ്ധത്തിലെ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. അതായത് കൊട്ടാരത്തിൽ ഇരുന്ന് കണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധഭൂമി നിരീക്ഷിക്കാൻ സഞ്ജയന് ദിവ്യചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു വ്യാസദേവൻ. അപ്പോ അതേപോലെ തന്നെ ഇവിടെ ഭഗവാൻ അർജുനന് ദിവ്യചക്ഷുസ് കൊടുക്കാണ് ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട്. ആ വിശ്വരൂപം ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരുഭവിക്കുകയും. വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? വിശ്വരൂപം അങ്ങനെ തന്നെയാണെന്ന് പറയാം. അതായത് ഒരു ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ വിശ്വരൂപം മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. എന്ത്? ഭഗവാന്റെ വിശ്വരൂപം. മറ്റു രൂപത്തിനും വിശ്വരൂപത്തിനുള്ള ഒരു പ്രത്യേകത എന്താണ്? വിശ്വരൂപം വന്നു ജസ്റ്റ് നിന്നു, അത് പോയി. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ രൂപങ്ങൾ എങ്ങനെയാണ്? അതൊക്കെ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് നമ്മള് ആ ഗോലോക ചാർട്ടിൽ കണ്ടപ്പോ കുറെ ഭഗവാന്റെ ലോകങ്ങൾ കണ്ടു. എല്ലാവർക്കും ഓരോരോ ലോകങ്ങളുണ്ട്. ഇപ്പൊ ഭഗവാന്റെ ഏത് അവതാരം വന്നാലും അതിനൊക്കെ ഓരോരോ ലോകങ്ങൾ. പക്ഷെ വിശ്വരൂപത്തിന് അതില്ല. കാരണം വിശ്വരൂപം എന്താണ്? ഇങ്ങനെ ഈ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രം കാണിച്ചതാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ ആ വിശ്വരൂപം വന്നു, അത് കഴിഞ്ഞിട്ട് അത് പോവുകയും ചെയ്തു. അല്ലാതെ വിശ്വരൂപം പെർമനന്റ് അല്ല. പക്ഷെ ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ എങ്ങനെയാണ്? ആ അവതാരങ്ങളെല്ലാം നിലനിൽക്കുന്നതാണ്. ഇപ്പൊ നരസിംഹ ഭഗവാൻ ആയാലും ശ്രീരാമചന്ദ്രൻ ആയാലും വാമനൻ, ഇവർക്കൊക്കെ എന്താണ്? ഇവർക്കൊക്കെ ഓരോ ധാമുകൾ, ഇവരുടേതായ ലോകങ്ങളുണ്ട്, എല്ലാവരും ഉള്ളതാണ്. പക്ഷെ വിശ്വരൂപത്തിന് അങ്ങനെയല്ല. വിശ്വരൂപം
അർജുനൻ ആവശ്യപ്പെട്ടു, അർജുനന് കാണിച്ചു കൊടുത്തു എന്നല്ലാതെ വിശ്വരൂപം പെർമനന്റ് ആയിട്ട് ഉള്ളതല്ല. അപ്പൊ അത് വന്ന് അത് പോയി. അതായത് നമ്മൾ ഉദാഹരണം പറഞ്ഞാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭൗതിക പ്രകൃതി ആവിർഭവിക്കുന്നു, അതിനുശേഷം അത് നിലനിൽക്കുന്നു, അതിനുശേഷം അത് ഇല്ലാതാകുന്നു. അതേപോലെ തന്നെയാണ് വിശ്വരൂപം. ഭഗവാന്റെ മറ്റു രൂപങ്ങളെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നതാണ്? പരവ്യോമത്തില്, അതായത് വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. ആ ഒരു ഭക്തനെ വിശ്വരൂപം ദർശിക്കണമെന്ന് ആഗ്രഹം വന്നപ്പോ, താല്പര്യമുണ്ടായപ്പോ ഭഗവാൻ ആ വിശ്വരൂപം കാണിച്ചു എന്നല്ലാതെ വിശ്വരൂപത്തിന് അങ്ങനെ എന്തില്ല, പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതല്ല വിശ്വരൂപം. അപ്പൊ മറ്റുള്ള രൂപത്തിൽ നിന്ന് വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? വിശ്വരൂപം ആ ഒരു സമയത്തേക്ക് മാത്രം ഉണ്ടായതാണ്, കാണിച്ചതാണ് വിശ്വരൂപം. മറ്റുള്ള അവതാരങ്ങൾ ഭഗവാന്റെ അങ്ങനെയല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, നിനക്ക് സാധാരണ നിന്റെ നേത്രങ്ങൾ കൊണ്ട് എന്നെ ദർശിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ നിനക്ക് എന്ത് നൽകാണ്? ദിവ്യചക്ഷുസ് നൽകാണ്. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്തുണ്ട്? പരിമിതികൾ ഉണ്ട് അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മറ്റുള്ള എന്താ പറയുക, ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളെ ശരിയായ രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതിന് നമുക്ക് ഈ സാധനങ്ങളുടെ എന്താണ്, ഈ ടെലസ്കോപ്പ് പോലുള്ള സൂക്ഷ്മദർശിനിയൊക്കെ പോലുള്ള വസ്തുക്കളുടെ ഉപയോഗം ആവശ്യമാണ് നമുക്ക്. അതൊക്കെ അത് വെച്ചിട്ടായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവുക. അപ്പൊ അതിന് നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതികളുണ്ട്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ രൂപം ദർശിക്കാൻ. ഇപ്പൊ നമുക്കിത് അറിയുന്നതാണ്. ഇപ്പൊ ഈ ആപ്പിളിന്റെ ബാക്ക് സൈഡ് നമുക്ക് കാണുന്നില്ല, പക്ഷെ ഇതെന്താണ്, ഇവിടെ ഒരു സൈഡ് മുറിച്ചു വെച്ചിരിക്കുകയാണ് നമ്മൾ. അപ്പൊ നമുക്കിത് ഫുള്ള് മനസ്സിലാകാനായിട്ട് സാധിക്കില്ല. അത് നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ പോരായ്മയാണത്. ഉത്തമ ഭക്തൻ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഉത്തമ ഭക്തന്മാര് ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിക്കാറില്ല. എല്ലാവർക്കും ഭക്തന്മാർക്ക് ഭഗവാന്റെ ഏത് രൂപമാണ് ഇഷ്ടം? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം, ഭഗവാൻ ഓടക്കുഴലിൽ വിളിച്ചു നിൽക്കുന്ന ഈ രൂപം, ആ രൂപമാണ് സാധാരണ ഭക്തന്മാരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അർജുനനെ കൃഷ്ണന്റെ പ്രസ്താവനകള് സാധൂകരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ പറഞ്ഞില്ലേ, ഭാവിയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെറും ഒരു സൈദ്ധാന്തികമായോ ദാർശനികമായിട്ടല്ല, അത് ഒരു എന്താണ്, സത്യമാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടിയാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ വിശ്വരൂപം കാണിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. ഇനി അടുത്ത ഇനി എന്താണ്, ഇനി സഞ്ജയനാണ് പറയുന്നത്. വിശ്വരൂപത്തിനെ കുറിച്ച് പറയുന്ന ആരാണ്? സഞ്ജയനാണ് പറയുന്നത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവ്, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണൻ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ഞാൻ വിശ്വരൂപത്തിന്റെ പ്രത്യേകത പറയാണ്. ശ്ലോകം ഇല്ല, അതിലൊന്ന് വായിച്ചു പോവാണേ. അനേക വക്ര നയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതി ആയുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവ അനന്തം വിശ്വതോമുഖം. എന്താ പറഞ്ഞത്? ഈ വിശ്വരൂപത്തിന്റെ ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കുകയാണ്. എന്താണ് വിശ്വരൂപത്തിൽ കണ്ടതെന്ന് പറയാണ് അർജുനൻ. അർജുനൻ എന്തൊക്കെയാ കണ്ടത്? എണ്ണമറ്റ മുഖങ്ങള്, കൈകള്, എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങള് അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ആ ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ രൂപം എങ്ങനെയായിരുന്നു? ആ ദിവ്യങ്ങളായ അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഇപ്പൊ ഭഗവാന്റെ വിശ്വരൂപമാണ് നമ്മൾ ഈ പിക്ചറിൽ കാട്ടിക്കൊണ്ട് കണ്ടത്. എന്താണ്? ഭഗവാന്റെ വിശ്വരൂപത്തില് അനേകം കൈകള്, അനേകം എന്താ പറയണത്, അനേകം ആയുധങ്ങളുണ്ട് കൈകളില്, അനേകം ആയുധങ്ങളുണ്ട്, അനേകം കൈകളുണ്ട്, ദിവ്യങ്ങളായ പുഷ്പമാലിന്യങ്ങള്, പിന്നെ വസ്ത്രം, പിന്നെന്താണ് പറഞ്ഞത്? അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവും എല്ലാവരും വ്യാപിച്ചു നിൽക്കുന്നതാണ് ആരുടെ രൂപം എന്ന് പറഞ്ഞ ഭഗവാന്റെ വിശ്വരൂപം.
ഭഗവാന്റെ വിശ്വരൂപത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, എല്ലാ ദേവീദേവന്മാരെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാന്റെ വിശ്വരൂപത്തിലൂടെ മനസ്സിലാക്കാൻ ഇരുന്നിട്ട്. അപ്പൊ അർജുനൻ കണ്ട കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങൾ, ഇതിനൊന്നും എന്തില്ല, എണ്ണമില്ല എന്നാ പറയുന്നത്. എണ്ണമില്ല എന്ന് വ്യക്തമാണ്. പ്രപഞ്ചത്തിലെങ്ങും ചിതറിക്കൊടുക്കുന്നതാണ് ഈ ആവിഷ്കാരങ്ങൾ. പക്ഷെ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് അർജുനൻ എന്ത് ചെയ്യാൻ സാധിക്കാണ്, ഒരിടത്ത് നിന്നുകൊണ്ട് തന്നെ അത് കാണാനായിട്ട് സാധിക്കണം. അപ്പൊ ഭഗവാൻ വിശ്വരൂപം കാണിച്ചപ്പോ അത് പ്രപഞ്ചം മുഴുവൻ എന്താണ്, വ്യാപിച്ചു നിൽക്കാണ്. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അർജുനന് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ രൂപം ദർശിക്കാനായിട്ട് അർജുനന് സാധിക്കാണ്. ദിവി സൂര്യസഹസ്രസ്യ ഭാവേദ്യുഗപദുഃഖിത യദീത സദൃശീ സ്യാത് ഭാസസ്തസ്യാമഹാത്മന. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട്, അപ്പൊ ഒരു സൂര്യൻ ഉദിച്ചാൽ തന്നെ ഉണ്ടാകുന്ന പ്രകാശം നമുക്കറിയാം. അപ്പൊ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ എന്താണ്, ആ പ്രകാശത്തോട് തുല്യമായിരുന്നു വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. 1000 സൂര്യന്മാര് ഒരുമിച്ച് ഉദിക്കുന്ന പോലത്തെ ഒരു പ്രകാശമായിരുന്നു ആരുടെ, ഭഗവാന്റെ ആ രൂപത്തിന്റെ പറയാണ്ടിരുന്നിട്ട്. ഇത് ആരാണിത് പറയുന്നത്, സഞ്ജയനാണ് പറയുന്നത്. അർജുനൻ ആ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് ആരാണ് വർണ്ണിക്കുന്നത്, സഞ്ജയനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്രന് രാജാവിന് എന്താണ്, കണ്ണ് കാണാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ധൃതരാഷ്ട്രന് കണ്ണ് കാണാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ആ സഞ്ജയന്റെ മനസ്സില്, ആ സഞ്ജയൻ തന്നെ ഇത് കണ്ടപ്പോ സഞ്ജയൻ ആകെ അതിശയിച്ച് നിൽക്കാണ്. അപ്പൊ സഞ്ജയൻ അത് എങ്ങനെയാണ് സഞ്ജയൻ അത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അത്രയും സഞ്ജയനായ എന്താ പറയാ, ഉള്ളിലത്തെ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അതാണ് ആ സഞ്ജയന്റെ ആ ഇത് പുറത്തേക്ക്. എങ്ങനെ പറഞ്ഞാലാണ് ധൃതരാഷ്ട്രക്ക് അത് മനസ്സിലാകാന്ന് ഉള്ള രീതിയില് സഞ്ജയൻ പറയാണ്, 1000 സൂര്യനോടാണ് ഉപമിച്ചിരിക്കുന്നത്. 1000 സൂര്യൻ ഒരേപോലെ ഉദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രകാശം അതേപോലെയാണെന്നാണ് സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അതിന്റെ ഒരു കൺസെപ്റ്റ് ആർക്ക് കിട്ടാൻ വേണ്ടിട്ട്, ധൃതരാഷ്ട്രക്ക് കിട്ടാൻ വേണ്ടിട്ട്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അർജുനൻ എന്താ പറയുന്നത്, ഞാൻ അവിടുത്തെ ശരീരത്തിലെ എല്ലാ ദേവന്മാരെയും, സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. അപ്പൊ എല്ലാവരെയും ഭഗവാന്റെ ശരീരത്തിൽ ആര് കാണാണ്, അർജുനൻ കാണാണ്. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ തന്നെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എല്ലാത്തിനെയും ആര് കാണാണ്, അർജുനൻ കാണാണ്. അപ്പൊ താമരപ്പൂവിൽ ഇരിക്കുന്ന ബ്രഹ്മദേവനെ കാണുന്നു. പിന്നാരെയാണ് താമരപ്പൂവിൽ ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ എല്ലാ ദേവീദേവന്മാരെയും എല്ലാവരെയും ആർക്കോ കാണാൻ സാധിക്കാണ്, അർജുനൻ ഇവിടെ കാണാനായിട്ട് സാധിക്കാണ്. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്ത്യമോ ഞാൻ കാണുന്നില്ല. അപ്പൊ എന്താ പറഞ്ഞത്, ആദ്യമോ അന്ത്യമോ മധ്യമോ കാണുന്നില്ല. അതായത് ജഗന്നാഥ, ജഗത്തിന്റെ നാഥ, ജഗന്നാഥ എന്നുള്ള ഭഗവാന് സംബോധന ചെയ്യുന്നില്ല. വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. അതിനൊന്നും ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ അങ്ങയുടെ ശരീരത്തിൽ എന്താണ്, എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് ആർക്ക് മനസ്സിലാവാണ്, അർജുനന് മനസ്സിലാകാണ്. പരമപുരുഷനായ കൃഷ്ണ ഭഗവാൻ അനന്തരൂപനാണ്. അദ്ദേഹത്തിലൂടെ സകല പ്രപഞ്ചവും കാണാനായിട്ട് സാധിക്കാണ്. എല്ലാം ഭഗവാന്റെ എന്താ പറയാ ശരീരത്തിൽ നിന്ന് വരാണ്. കുറെ കൈകൾ വരുന്നു, കുറെ ഉദരങ്ങൾ വരുന്നു, കുറെ വായുകൾ വരുന്നു, കണ്ണുകൾ വരുന്നു. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനം ഇല്ലാതെ, ആദിയും അന്ത്യവും മധ്യമോ ഇല്ലാതെ അതിനും മനസ്സിലാകുന്നില്ല. അപ്പൊ അതേപോലെ ഭഗവാൻ
ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണിത്. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂളെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എന്താ പറഞ്ഞത്? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂളെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. ഭഗവാന്റെ ഈ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താ പറയുന്നത്? അത് ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ. നമുക്കറിയാലോ ഉച്ചയ്ക്കുള്ള സൂര്യന്റെ പ്രശ്നം എന്താ? പ്രകാശം എങ്ങനെയായിരിക്കും? നമുക്ക് നോക്കാൻ സാധിക്കില്ല കണ്ണിലേക്ക് അതിന്റെ വെളിച്ചടിച്ചിട്ട് അല്ലെ. അപ്പൊ അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്നതുമായിട്ടുള്ള മഹാജ്യോതിസ് കൊണ്ട് നമുക്ക് ദുർദൃശ്യമാണ് എന്ത്? കാണാൻ ബുദ്ധിമുട്ടുള്ള, കാണാനായിട്ട് ആ പ്രശ്നമുള്ള പോലത്തെയാണ് എന്ത്? അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എന്നാൽ പോലും ഭഗവാന്റെ ആ രൂപം എന്താണ്? വിവിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു എന്ന് പറയാണ്. അപ്പൊ ഈ രൂപം, കണ്ണഞ്ചിപ്പിക്കുന്ന ഈ രൂപം നമുക്ക് കാണാനായിട്ട്, അർജുനൻ പറഞ്ഞ് കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഇതുകൊണ്ടാണ് നമ്മള് പറഞ്ഞ ആ പ്രകാശം അങ്ങനെയാണ്, ഭയങ്കര എന്താ പറയാ, ആളിക്കത്തുന്ന മധ്യാഹ്ന സൂര്യന്റെ പോലെ വരുന്ന പ്രകാശമായതുകൊണ്ട് തന്നെ അത് ദുർദൃശ്യമാണ് നമുക്ക് കാണാനായിട്ട്. പക്ഷെ എങ്കിലും അർജുനൻ എന്താ പറയണത്? അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. ഇനി എന്താണ്? ഇനി ഭഗവാൻ പതുക്കെ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റാണ്. ഇപ്പൊ ഭഗവാൻ, അർജുനൻ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് എല്ലാവരുടെ ഉറവിടം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ ദേവീ ദേവന്മാരെയും എല്ലാവരും ഭഗവാന്റെ ഉള്ളില് ശരീരത്തില് അർജുനൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്തു? പതുക്കെ ആ ശരീരത്തിന്റെ അതിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. അപ്പൊ അത് മാറ്റിയപ്പോ എന്താ അർജുനൻ വന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഈ രൂപത്തിന്റെ ആ ഒരു ഭാവം അങ്ങോട്ട് മാറ്റിയപ്പോ എന്താ സംഭവിച്ചതോടെ? അപ്പൊ അർജുനൻ എന്താ കാണുന്നതോടെ? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും, പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായവരുമെല്ലാം എന്താണ്? അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അപ്പൊ അർജുനൻ എന്താ കണ്ടതപ്പോ? എല്ലാവരും, അതായത് പാണ്ഡവരില്, ഈ 5 പാണ്ഡവരൊഴികെ പാണ്ഡവരില് പ്രമുഖരായിട്ടുള്ളവര്, ഭീഷ്മര്, ദ്രോണര്, കർണര്, പിന്നെ ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും എന്താണ്? അവരെല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതായിട്ടാണ് അർജുനൻ കണ്ടത്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ എന്താണ്? ചതഞ്ഞറിഞ്ഞു പോകാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടപ്പോ അർജുനന് പേടിയായി. കാരണം നമ്മള് പ്രത്യക്ഷത്തിൽ ഇപ്പൊ എന്താണ്? ഇപ്പൊ ഇവരൊക്കെ ഇവിടെ യുദ്ധം ചെയ്യാനായിട്ട് മുന്നിൽ വന്ന് നിൽക്കാണ്. പക്ഷെ അർജുനൻ ഇപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തിൽ എന്താ കണ്ടത്? ഇവരൊക്കെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ടുള്ള ഒരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അത് കണ്ടത്, അർജുനൻ കണ്ടത്. അത് മാത്രല്ല, ചിലരുടെ ശിരസ്സുകള് ഭഗവാന്റെ ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ടിട്ട് ചതഞ്ഞറിയുന്നതായിട്ട് ആര് മനസ്സിലാക്കി? അർജുനൻ കണ്ടു മനസ്സിലാക്കി. അപ്പൊ അർജുനന് പേടിയായി. ഇനി അർജുനൻ അപ്പൊ എന്താ ഭഗവാനോട് ചോദിക്കുന്നത്? പിന്നെയും പറയുന്നുണ്ട് ഇതിനൊരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. അതൊന്നുകൂടി വായിച്ചിട്ട് പോവാം. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കളെല്ലാം അങ്ങയുടെ വായ്ക്കുകളിലേക്ക് കടക്കുന്നു. അപ്പൊ നദികളെല്ലാം സമുദ്രത്തിലേക്ക് പാഞ്ഞൊഴുകുന്നത് പോലെയാണ് എല്ലാ യോദ്ധാക്കളും അങ്ങയുടെ വായുള്ളിലേക്ക് പോകുന്നത് കണ്ടത്. പിന്നെ ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് കത്തിയെരിഞ്ഞ തീയിൽ വീണ് എങ്ങനെയാണോ വീഴുന്നത്, അതേപോലെ അങ്ങയുടെ ഭക്തങ്ങളിൽ വീണതൊക്കെ നശിച്ചു പോകുന്നതായിട്ടാണ് ആർക്ക് മനസ്സിലായത്? അർജുനന് മനസ്സിലായത്. അതാണ് അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനൻ അപ്പൊ എന്താ ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തേ,
ദേവാധിദേവ ഉഗ്രമൂർത്തെ അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ അർജുനൻ എന്തായി പേടിയായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിന് വന്നിട്ടുള്ള അവരെല്ലാവരും ഇപ്പൊ എന്താ സംഭവം, അർജുനന്റെ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കയറി പോകുന്നതായിട്ടും ചിലരുടെ ശിരസുകളൊക്കെ എന്താ പറയാ ആ ദ്രാക്ഷകൾക്ക് ഇടയിൽപ്പെട്ടിട്ട് ചതഞ്ഞറിയുന്നതൊക്കെ ആയിട്ട് അർജുനനെ കാണണം. അപ്പൊ അർജുനനെ ഇതൊക്കെ കണ്ടപ്പോ പേടിയായി. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്, ദേവാതിദേവ, കാരണം ദേവന്മാരുടെ അധിപനാണല്ലേ ഭഗവാൻ. അപ്പൊ ദേവാതിദേവ ഉഗ്രമൂർത്തെ അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ആദിപുരുഷനായ അങ്ങയെ മനസ്സിലാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അങ്ങയുടെ ദൗത്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിൽ കനിയണമേ എന്നിവിടെ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്, ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഋതേപി ത്വം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, എന്താ ഭഗവാൻ പറഞ്ഞത്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഞാൻ ആരാണ്, കാലമാകുന്നു. സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന, എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ടു കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും. അപ്പൊ അർജുനനോട് എന്താ ഭഗവാൻ പറയണത്, ഞാൻ കാലമാണ്, ഞാൻ ആരാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന ഒരു കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനായിട്ട്, അവരെല്ലാം കൊല്ലാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള ഇരു കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും എന്ത് ചെയ്യപ്പെടും, അവരെല്ലാവരും കൊല്ലപ്പെടും. നിങ്ങൾ എല്ലാവരും കൊല്ലപ്പെടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ആരാണ്, ഞാൻ കാലമാകുന്നു എന്നാണ് ആര് പറയുന്നത്, ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, ഒരിക്കൽ ബ്രാഹ്മണരും ക്ഷത്രിയരും മറ്റെല്ലാവരും ആർക്കുള്ളതാണ്, പരമപുരുഷന് ഭക്ഷണമായി തീരാനായിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ അതന്നെ പറയുന്നത്, പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും എന്താണ്, എല്ലാവരും കൊല്ലപ്പെടും. അപ്പൊ നിങ്ങള് നശിപ്പിക്കാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒന്നും നടക്കുന്നില്ല. ഭഗവാനാണ് എല്ലാത്തിന്റെ പ്ലാൻ ചെയ്യുന്നത്. ആരാണ്, ഭഗവാനാണ്. ഭഗവാന്റെ ഹിതമനുസരിച്ചാണ് എല്ലാം നടക്കുന്നത്. അപ്പൊ അടുത്തതിൽ എന്താ പറയുന്നത്, അതിനാൽ എഴുന്നേൽക്കൂ. ഭഗവാൻ പറയാണ്, അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. ഇനി നീ കേവലം ഒരു ആയുധമാകുന്നതേ ഉള്ളൂ സവ്യസാചീൻ. അപ്പൊ അർജുനനോട് എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ, അപ്പൊ നമ്മള് അർജുനൻ കണ്ടു ഇവരെല്ലാവരും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കയറി പോകുന്നത് കണ്ടു. അപ്പൊ അത് കണ്ടപ്പോ പേടിയായിട്ടാണ് അർജുനൻ ചോദിക്കുന്നത് അങ്ങ് ആരാണെന്ന്. അപ്പൊ ഭഗവാൻ ഇപ്പൊ എന്താ പറഞ്ഞു കൊടുക്കുന്നത്, ഞാൻ കാലമാണെന്ന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം പറയാണ്, എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. സവ്യസാചി എന്നാ പറയുന്നത്. സവ്യസാചി എന്ന് വെച്ചാല് അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സവ്യസാചി എന്ന് പറയുന്നത്. അപ്പൊ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുന്ന പറയുന്നത്, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. കാരണം ഓൾറെഡി ഇവരെല്ലാവരും വധിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ ആര് പറയാണ്, ഭഗവാൻ പറയാണ്. അപ്പൊ അർജുനൻ എന്താണ്, അർജുനൊരു എക്യുപ്മെന്റ് ആണ്, അർജുനൊരു ഉപകരണം മാത്രമേ ഇവിടെ ആകുന്നുള്ളൂ. ഭഗവാന്റെ ഒരു ഉപകരണമായിട്ട് അർജുനനെ കൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ. നിങ്ങള് പൊരുതിയിട്ട് യശസ് നേടാനായിട്ട് തയ്യാറാകൂ എന്നാണ് ആര് പറയുന്നത്, ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ച് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. കാരണം ഇവരെയൊക്കെ ഇതിനു മുന്നേ തന്നെ ഞാൻ ഓൾറെഡി കൊന്നു കഴിഞ്ഞു ഇവരൊക്കെ. പക്ഷെ നീ എന്താണ്, ഇപ്പൊ നീ ഒരു ആയുധം മാത്രമാകുന്നുള്ളൂ, നീ കേവലം ഒരു ആയുധം മാത്രം. അപ്പൊ നിന്നെ കൊണ്ട് ഇതിപ്പോ ഞാൻ ചെയ്യിക്കുന്നു എന്ന് കാണുന്നെന്ന് മാത്രമല്ല, അതായത് മറ്റുള്ളവരുടെ മുന്നിൽ എന്തായി, നീയാണ് ഇവരൊക്കെ ചെയ്തത്, അതുകൊണ്ട് നിനക്ക് എന്താണ് യശസ് കിട്ടും. ആ യശസ് കിട്ടാനായിട്ട് നീ തയ്യാറാകൂ. ഇപ്പൊ എല്ലാവരും യുദ്ധത്തിൽ ഇപ്പൊ എന്ത് ചെയ്യേണ്ടത്, യുദ്ധത്തിന്റെ മുന്നില് അർജുനൻ യുദ്ധം ചെയ്യുക. പക്ഷെ ഇവരൊക്കെ എന്താണ് ഓൾറെഡി മരണപ്പെട്ട് കഴിഞ്ഞതാണ്, ഇവരൊക്കെ ഭഗവാൻ വധിച്ചു കഴിഞ്ഞതാണ്. നീ എന്ത് ചെയ്യാ, നീ ആ യുദ്ധത്തില്
യുദ്ധം ചെയ്യൂ, എന്നിട്ട് പൊരുതിയിട്ട് യശസ് നേടാനായിട്ട് ചെയ്യൂ. കാരണം നിന്നെ ഞാൻ ഒരു ആയുധമയമാക്കുന്നുള്ളൂ, ഇവരൊക്കെ ഞാൻ ഓൾറെഡി കൊന്നു കഴിഞ്ഞു എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറയണം. സവ്യസാചിൻ എന്ന് പറയുന്നത് അവിടെ അർജുനനെ വിശേഷിപ്പിക്കുന്നത്. അമ്പയുന്നതിൽ അതിവിദഗ്ധനായ സവ്യസാചിൻ. അപ്പൊ അർജുനനെ ഭഗവാൻ സവ്യസാചിൻ എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെന്താ പറയണത്, അപ്പൊ അർജുനൻ ഇത് കേട്ടപ്പോ അർജുനൻ എന്തായി, അർജുനന് പിന്നെയും പ്രയാസമായി. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്, ശ്ലോകങ്ങളിൽ ഇല്ലാത്ത കാരണം കൊണ്ട് സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അചാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവാഹസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോ തവ്യാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹം പ്രമേയം. എന്താ പറയണത്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. എന്താ അർജുനൻ പറയുന്നത് ഭഗവാനോട്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്താണെന്ന് മാത്രം കരുതി ഞാൻ എന്ത് ചെയ്തു, അങ്ങയെ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. അർജുനൻ ഭയങ്കര പ്രയാസാവണല്ലേ. അർജുനൻ ഭഗവാൻ ആരാണെന്ന്, ഈ ജഗത്തിന്റെ നാഥനാണ്. ജഗത്നാഥനെയാണ് ഭഗവാൻ എന്ത് വിളിച്ചത്, കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നൊക്കെ ഇങ്ങനെ ഒന്നില്ലെങ്കിൽ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ സംഭ്രാന്തി കൊണ്ടൊക്കെ വിളിച്ചു പോന്നത്. പിന്നെ അത് മാത്രല്ല, തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഒക്കെ എന്ത് ചെയ്തു, കിടക്കയിൽ കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ആഹാരം കഴിക്കുന്ന അവസരങ്ങളിലൊന്നും വേണ്ടത്ര മാനിച്ചില്ലാരെ ഭഗവാനെ മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ടെന്നാണ് അർജുനന് പ്രയാസം വരുന്നത്. അതായത് നമ്മൾ വേണ്ടത്ര റെസ്പെക്ട് കൊടുക്കാതെ അർജുനൻ ഭഗവാനെ അപഹസിച്ചു എന്ന് അർജുനന് ഫീൽ ചെയ്യാണ്. ഇപ്പൊ മറ്റുള്ളവരുടെ കൂടെ ഇരിക്കുമ്പോഴും തനിച്ചായിരിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴും എല്ലാ സമയത്തും വേണ്ടത്ര മാനിക്കാതെ അപമാനിച്ചു. അതുകൊണ്ട് പറ്റിപ്പോയിട്ടുള്ള തെറ്റുകൾക്കൊക്കെ പിഴകൾക്കൊക്കെ അങ്ങ് എനിക്ക് മാപ്പ് തരണം എന്ന് അഭ്യർത്ഥിക്കാണ് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കാണ്. കാരണം അർജുനന് ഭഗവാനെ ഇത്രയും അങ്ങോട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലേ. ഒരു എന്താ മിത്രമാണ്, പിന്നെ അത് കേട്ട് ഗുരുവാക്കി. പക്ഷെ ഇപ്പൊ വിശ്വരൂപം കണ്ട് വിഭൂതികളെ കുറിച്ചൊക്കെ മനസ്സിലായപ്പോ അർജുനനെ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു എന്താ പറയാ, ഇത്രയും വലിയ ആ ജഗത്തിന്റെ നാഥനായിട്ടുള്ള ജഗത്നാഥനാണ്, എല്ലാ പ്രപഞ്ചത്തിന്റെ ഉറവിടമായിട്ടുള്ള പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടപ്പോ അർജുനൻ ചിന്തിക്കാണ്, അങ്ങനത്തെ ഒരു വ്യക്തിത്വത്തിനാണല്ലോ എന്ത് ചെയ്തത്, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എന്താ പറയാ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചു പോയതെന്ന് ആർക്ക് പ്രയാസം തോന്നാണ്, അർജുനന് പ്രയാസം തോന്നാണ്. അതുകൊണ്ട് തന്റെ തെറ്റുകൾ ക്ഷമിച്ച് തന്നോട് പൊറുക്കണമെന്ന് അർജുനൻ ആരോട് അപേക്ഷിക്കാണ്, ഭഗവാനോട് അപേക്ഷിക്കാണ്. അപ്പൊ ഭഗവാന് മനസ്സിലായത് അർജുനന് പേടിയായി എന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്, മാതേ വ്യഥാമാച്ച വിഭൂഢ ഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമിദൃംഗമേദം വ്യപേദഭീപ്രീതമന പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രവശ്യ. എന്റെ ഈ ഭീപത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. അപ്പൊ എന്റെ ഈ രൂപം, ഈ വിശ്വരൂപത്തില് ഇവരൊക്കെ ഇങ്ങനെ വായ്ക്കുള്ളിലേക്കൊക്കെ കയറി പോകുന്ന ആ രൂപം കണ്ടപ്പോ അർജുനന് പേടിയാകുന്നു എന്നുള്ളത് ആർക്ക് മനസ്സിലായി, സംഭ്രാന്തനായി തീരുന്നു എന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ പറയാണ്, അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കും. നീ എന്റെ ഭക്തനല്ലേ, അതുകൊണ്ട് നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അതുകൊണ്ട് പറയാണ്, അത് അതോടെ തീരട്ടെ, ഇനി അത് നീ വിട്ടുകളോ. ഇനി നീ സ്വസ്ഥതയോടെ നിനക്ക് ഏതാണ് ആഗ്രഹം, നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാമെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞെടുക്കാണ്. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ ഏത് രൂപമാണ് കാണിച്ചു കൊടുത്തത്, വിശ്വരൂപമാണ് കാണിച്ചു കൊടുത്തത്. ആ വിശ്വരൂപം കണ്ട് ഇപ്പൊ അർജുനന് പേടിയായി. അപ്പൊ പേടിയപ്പോ പറയാണ്, ഇനി നീ സ്വസ്ഥത കൈവരിച്ചിട്ട് നിനക്ക് ഏത് രൂപമാണ് കാണാൻ ആഗ്രഹിക്കുന്നത് അത് കാണാന്ന് പറയുന്നത്. സാധാരണ ഭക്തന്മാർക്ക് നമ്മൾ പറഞ്ഞു, ഭക്തന്മാർക്ക് ഭഗവാന്റെ ഏത് രൂപം ദർശിക്കാനാണ് ഇഷ്ടം,
ഭക്തന്മാർക്ക് ഏത് രൂപം ഓടക്കുഴലായിട്ടിരിക്കണേ ഓടക്കുഴൽ വിളിച്ചിരിക്കുന്ന രാമസുന്ദര രൂപത്തില് ചതുർഭുജ രൂപം ചതുർഭുജ രൂപല്ല മാതാജി, ഓടക്കുഴൽ വിളിച്ചിരിക്കുന്ന രൂപം ശ്യാമസുന്ദരന്റെ ആ ശ്യാമസുന്ദര രൂപത്തിൽ കാണാനാണ് ആർക്കിഷ്ടം? ഭക്തന്മാർക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ കാണാനാണ്. വിശ്വരൂപത്തിൽ ദർശിക്കാനും ആർക്ക് താല്പര്യമില്ല? ഭക്തന്മാർക്ക് താല്പര്യമില്ല. ആവശ്യപ്പെട്ടത് എന്തിനാണ്? മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ ഇത് ആവശ്യപ്പെട്ടത്. പക്ഷെ ഭക്തന്മാർ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ കാണാനാണ്. അപ്പൊ അർജുനനോട് പറയണേ, നിനക്ക് എന്നെ ആഗ്രഹിക്കുന്ന രൂപത്തില് നിനക്ക് കാണാം എന്ന് പറയണം. ഇനി സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്ര അടുത്ത്. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തതോക്ത്യ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം പൂർത്താ പുനാ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താണ്, ആ വിശ്വരൂപത്തിൽ നിന്ന് ഭഗവാൻ ഏത് രൂപം കാണിച്ചു കൊടുത്തു? ചതുർഭുജത്തിലുള്ള ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ആ ചതുർഭുജ രൂപത്തില് ഭഗവാൻ ഇപ്പൊ വീണ്ടും ആർക്ക് ദർശനം നൽകി? അർജുനന് ദർശനം. ആദ്യം വിശ്വരൂപത്തിൽ കാണിച്ചു, അത് കഴിഞ്ഞിട്ട് അത് പേടിയെന്ന് കണ്ടപ്പോ അർജുനന് ഏത് രൂപത്തിലേക്ക് ദർശനം കൊടുക്കാണ്? ഭഗവാൻ ചതുർഭുജ രൂപത്തില് ദർശനം കൊടുക്കാണ്. പണ്ടും ഭഗവാൻ ഇതേപോലെ തന്നെ അവതരിച്ചപ്പോ ദേവകിയുടെ മകനായിട്ട്, ദേവകി വസുദേവരുടെ പുത്രനായിട്ട് അവതരിച്ച സമയത്തും ആദ്യം ഏത് രൂപത്തിലാണ് വന്നത്? ചതുർഭുജ രൂപത്തിലാണ് അവതരിച്ചത്. അതിനുശേഷം ദേവകിക്ക് മനുഷ്യരൂപത്തില് ഒരു കുട്ടിയായിട്ട് കാണണമെന്ന് പറഞ്ഞപ്പോഴാണ്, അപേക്ഷ അനുസരിച്ചാണ് സാധാരണ ഒരു മനുഷ്യന്റെ ശിശുവിന്റെ രൂപം ആര് കൈക്കൊണ്ടത്? ഭഗവാൻ കൈക്കൊണ്ടത്. അതേപോലെ തന്നെ പിന്നെ ആരാണ് അതിനു മുന്നും? ആരാണ് ഭഗവാന്റെ അച്ഛനമ്മയും? ഓർമ്മയുണ്ടോ? പെട്ടെന്ന് മറന്നുപോയല്ലോ. വാസുദേവന് ഓർമ്മ ഇല്ല. അതായത് ഭഗവാന്റെ ഓരോരോ അവതാരങ്ങൾ വന്നപ്പോഴും അച്ഛനമ്മമാരെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ഇവർ തന്നെ പല രൂപത്തിൽ വന്നിട്ടില്ലേ? അപ്പൊ ആ എല്ലാ സമയത്തും ഭഗവാൻ ആദ്യം വരുന്നത് ഏതാണ്? ചതുർഭുജത്തിലാണ് വരുന്നത്. അതിനുശേഷമാണ് പിന്നെ ഭഗവാന്റെ രൂപം മാറ്റിയിട്ട് അവരപേക്ഷ അനുസരിച്ച് മാറാണ് ചെയ്യുന്നത് ഭഗവാൻ ഇരുന്നിട്ട്. അപ്പൊ ഏത് ഭഗവാൻ വരാണ് ചെയ്യുന്നത്? അങ്ങനെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ പിന്നെ ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അച്ഛനമ്മമാരുടെ ആഗ്രഹപ്രകാരം പിന്നെ രൂപം മാറി മനുഷ്യ രൂപത്തില് മനുഷ്യ ശിശുവായിട്ട് കാണാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാൻ ഇനി എന്താണ് ചതുർഭുജ രൂപം അർജുനന് കാണിച്ചു കൊടുക്കാണ് ചെയ്തത്. ചതുർഭുജ രൂപത്തിന്റെ കശ്യപനും തിഥിയല്ലേ മാതാജി? കശ്യപനും തിഥിയും. പിന്നീട് കൃഷ്ണിഗർഭൻ. അതന്നെ, എനിക്ക് പെട്ടെന്ന് പേര് കിട്ടുന്നുണ്ടായിരുന്നില്ല, അത് മറന്നുപോയി. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അർജുനന് ധൈര്യം വരുത്താനായിട്ട് എന്ത് ചെയ്തു? ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം. അപ്പൊ ഭഗവാന്റെ സാധാരണ രൂപം നമുക്ക് മനസ്സിലായി അല്ലെ? ഇതാണ് ഈ സാധാരണ രൂപം വരുന്നത് ശ്യാമസുന്ദര രൂപം. ആ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഫസ്റ്റ് തന്നെ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു, അതിനുശേഷം ചതുർഭുജ രൂപം കാണിച്ചു, അതിനുശേഷം പിന്നെ എന്ത് കാണിച്ചു? ഇത് സാധാരണ രൂപം, ഭഗവാന് ശ്യാമസുന്ദര രൂപം, അതാണ് ഭഗവാന്റെ സാധാരണ രൂപം. ആ രൂപവും ഭഗവാൻ കാണിച്ചു കൊടുത്തു. അപ്പൊ 3 രൂപത്തില് ഭഗവാൻ അർജുനന് ദർശനം നൽകി. ഇനി ഭക്ത്യാ ത്വനന്യയാ ശക്യാഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഇനി എന്താ പറയണത്? നിന്നെ ഈ കാണുന്ന രീതിയിൽ കാണാനായിട്ട് വളരെ അപൂർവമാണ് പറഞ്ഞ. ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. മറ്റു മാർഗത്തിൽ കൂടി, ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ ഈ രൂപത്തിൽ ദർശിക്കാന്ന് പറയണമെങ്കിൽ എന്താണ്? വളരെ പ്രയാസാണ്. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ഭഗവാൻ ഇതിന് മുന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. എന്താ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ.
ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാക്ഷിണ. അർജുനോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം കാണാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഈ പ്രിയതരമായിട്ടുള്ള രൂപത്തെ കാണാൻ അവസരം പാർത്തു നിൽക്കണം. അപ്പൊ ദേവന്മാർക്ക് പോലും കാണാനായിട്ട് അസാധ്യമായിട്ടുള്ള രൂപമാണ് ഏത്? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം എന്ന് പറയുന്നത്. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് ഭക്തി അല്പം എന്താ പറയാ ഭക്തി സാധന ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ള രൂപങ്ങൾ ദർശിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപം ദർശിക്കണമെങ്കിൽ എന്താണ്? അത്ര ലതായ മാത്രമേ സാധിക്കുള്ളൂ. ദേവന്മാർക്ക് പോലും അത് സാധ്യമല്ല എന്ന് പറയുന്നത്. അവര് കൃഷ്ണൻ ദേവകി അമ്മയായിരുന്ന സമയത്ത്, ദേവകിയുടെ ഗർഭത്തിൽ ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ അവതരിക്കുമ്പോ വിശ്വരൂപത്തില് എന്താ പറയാ സാധാരണ രൂപത്തിൽ അവതരിക്കുന്നു ചിന്തിച്ചിട്ട് ആ ഭഗവാനെ കാണാനായിട്ട് എല്ലാ ദേവീ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്നാ പറയുന്നത്. അങ്ങനെ ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ ആ രൂപം ഭഗവാന്റെ അത്രയും പ്രധാനപ്പെട്ട രൂപമാണ് ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാന്റെ ദർശനം കിട്ടാന്ന് പറഞ്ഞാല് ഭയങ്കര ഭാഗ്യാണ്. കാരണം അത് ദേവന്മാർക്ക് പോലും സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞു. ദേവന്മാര് പോലും ഇത് കാത്തിരിക്കുന്നതാണെന്നാ പറയുന്നത്. സുദൂർദർശനം എന്നാ പറഞ്ഞത്. ആ ദർശനം സുദൂർദർശനമാണ്. അത്രയും എന്താ പറയാ സുദൂർദർശനം എന്ന് പറഞ്ഞെങ്കില് ദർശിക്കുവാനായിട്ട് ഭയങ്കര പ്രയാസമുള്ളതാണ്, അത്യന്തം പ്രയാസമുള്ളതാണ് ആ ഒരു രൂപത്തെ ദർശിക്കാനായിട്ട്. തപസ്, വേദപഠനം, തത്വചിന്തനം അല്പം, പിന്നെ അതുപോലെ തന്നെ ഭക്തി സാധനയൊക്കെ ഉണ്ടെങ്കിൽ ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങളൊക്കെ ദർശിക്കാൻ സാധിക്കും. പക്ഷെ ഈ രൂപം ദർശിക്കണമെങ്കിൽ വളരെ പ്രയാസമാണ്. ദേവന്മാർക്ക് പോലും, ബ്രഹ്മാവ്, ശിവനോ ഇവർക്ക് പോലും ഈ രൂപം ദർശിക്കാനായിട്ട് ഇവരൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ ഒരു രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്നാണ് പറയുന്നത്. എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഏത് മാർഗത്തിൽ കൂടിയാണ് ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്? ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു, ഭക്തിയുടെ സേവനാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ. ഭക്തി എന്ന് പറഞ്ഞാല് ഭക്തിയുടെ സേവനം. കാരണം ഭക്തി ഉണ്ടെന്ന് നമ്മൾ കാണിക്കുന്നത് എങ്ങനെയാണ്? നമ്മളത് എന്താ പറയാ, നമ്മളത് എക്സ്പ്രസ് ചെയ്തിട്ട്. നമുക്കത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുക? നമ്മളെ സേവിക്കുമ്പോൾ, നമ്മൾ സേവനത്തിലൂടെ മാത്രമേ നമുക്കത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാനെ ഈ കാണുന്ന രൂപത്തില്, ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ കാണാൻ സാധിക്കണമെങ്കിൽ എന്തുണ്ടാവണം? ഭക്തി ഉണ്ടാകണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ ഈ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട്, ഭഗവാനെ ഇങ്ങനെ ഈ രൂപത്തിൽ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭക്തി ഉണ്ടായാൽ മാത്രമേ ഇതൊക്കെ സാധിക്കുള്ളൂ എന്നുള്ളത് ശ്ലോകത്തിൽ പറഞ്ഞുതരാണ്. പക്ഷെ ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക്, ഭക്തി എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനമാണ്. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഇത് സാധിക്കുന്നുള്ളൂ. ഒരു കഥയാണ് ഇത് ലാസ്റ്റ് പറയാം. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ വിശ്വരൂപം കാണിച്ചു, അതിനുശേഷം ചതുർഭുജ രൂപത്തിൽ ഭഗവാൻ ദർശനം കൊടുത്തു, ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിൽ ദർശനം കൊടുത്തു, ഒടുവിൽ ദ്വിഭുജനായിട്ടുള്ള സ്വരൂപം, ഭഗവാന്റെ സ്വന്തം രൂപം. സ്വരൂപം ഏതാണ്? ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ സ്വരൂപം ദ്വിഭുജനായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിലും ദർശനം കൊടുത്തു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ഈ സാഹിത്യങ്ങളിൽ, വേദ സാഹിത്യങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ എവിടെ നിന്ന് വന്നതാണ്? ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന്, ഭഗവാന്റെ ആ രണ്ട് കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഫസ്റ്റ് ആരാണ് വരുന്നത്? ഭഗവാൻ കൃഷ്ണനാണ്. ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാനിൽ നിന്നാണ് ബാക്കിയെല്ലാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആരാണ്? ഭഗവാൻ അവതാരമല്ല, ഭഗവാൻ കൃഷ്ണൻ അവതാരിയാണ്. അവതാരി എന്ന് പറയാൻ കാരണം എന്താണ്? മറ്റുള്ളതെല്ലാം ഭഗവാനിൽ നിന്ന് അവതരിച്ചതാണ്. അതുകൊണ്ട് ഭഗവാൻ അവതാരിയും മറ്റെല്ലാവരും എന്താണ്? അവര് അവതാരങ്ങളാവും. അവരെല്ലാം അവതാരങ്ങളാണ്. ഒരാളിൽ നിന്ന് അവതരിച്ചതായതുകൊണ്ട് അവര് അവതാരങ്ങള്. ഇത് ആരിൽ നിന്നാണ് ഇത് വരുന്നത്, ഉത്ഭവിച്ചത്? അതുകൊണ്ട് ആരാണോ ആ ഉത്ഭവത്തിന് കാരണമാകുന്നത് അവര് അവതാരിയാണ്. അപ്പൊ ഭഗവാൻ അവതാരിയാണ്. ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതാരിയും മറ്റ് എല്ലാ ഭഗവാന്റെ രൂപങ്ങളും എന്താണ്? അവതാരങ്ങളാണ്. ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതാഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും മുഖപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എന്താ പറയാ, നമ്മള് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിച്ച് ചെയ്യാതിരിക്കുക അല്ലെ. അങ്ങനെ ചെയ്യാത്ത ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്ന, ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനായിട്ട് അങ്ങനെ കരുതുന്ന എല്ലാ സർവഭൂതങ്ങളോടും എല്ലാത്തിനെയും സുഹൃത്ത് രൂപേണ പെരുമാറുകയും എല്ലാവരോടും സമഭാവനയോടെ വർത്തിക്കുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും സാധിക്കും, എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഭക്തന് നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിലൊരു കഥ പറയണ്ടായിരുന്നില്ല നമ്മള്. ഇത് ആരുടെ പിക്ചറാണെന്നറിയോ ഈ ഫോട്ടോ? ഈ ഭഗവാന്റെ ഈ രൂപം എവിടത്തെയാണെന്നറിയാവോ? ഉടുപ്പിയിലെ കൃഷ്ണനാണിത്. ഉടുപ്പി കൃഷ്ണ ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണനാണത്. ഇത് ഉടുപ്പിയിലെ ശ്രീകൃഷ്ണനാണ്. ആ ഉടുപ്പി ശ്രീകൃഷ്ണന്റെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ് പറയുന്നത്. അപ്പൊ ഉടുപ്പി കൃഷ്ണന്റെ ഒരു ഭക്തനായിരുന്നു ആര്? കനകദാസ്. കനകദാസൻ ഞാൻ അവിടെ പോയതാ. ഹരേ കൃഷ്ണ. അപ്പൊ ഉടുപ്പി കൃഷ്ണന്റെ വലിയൊരു ഭക്തനായിരുന്നു ആര്? ഈ കനകദാസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ അമ്പലത്തിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അമ്പലത്തിലേക്ക് സാധാരണക്കാരൊന്നും ഈ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടത്തിവിടില്ല. അവർക്കൊന്നും അവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണർക്ക് മാത്രമേ അന്ന് ആ അമ്പലത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം അവർ പറയുന്നത് ഭഗവാൻ പരിശുദ്ധനാണ്, അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അമ്പലത്തിലേക്ക് കയറാനായിട്ട് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതായിരുന്നു അവരുടെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കനകദാസിന് എന്ത് ചെയ്യാൻ സാധിച്ചിരുന്നില്ല? അമ്പലത്തിന്റെ ഉള്ളിൽ കയറി ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഇദ്ദേഹം എന്താണ്, ഭഗവാനെ കീർത്തിക്കാനായിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് എന്നും കീർത്തനങ്ങൾ ചൊല്ലുന്നൊരു വ്യക്തിയായിരുന്നു, ഭക്തനായിരുന്നു അദ്ദേഹം. അപ്പോ ഇദ്ദേഹം എന്നും ഭഗവാന്റെ കീർത്തനങ്ങൾ ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം ചെയ്യുന്നത്, അമ്പലത്തില് നമ്മൾ പറഞ്ഞു സാധാരണക്കാർക്കൊന്നും അമ്പലത്തിലേക്ക് പ്രവേശനം ഇല്ലാന്ന്. അപ്പൊ ഈ ഭഗവാന്റെ ഈ വിഗ്രഹം ഇരിക്കുന്ന ബോളുണ്ടല്ലോ, ചമര്, അതിന്റെ ബാക്ക് സൈഡിൽ ഒരു ജനലുണ്ട്. ആ ജനലിന്റെ ഹോൾ ഉണ്ടാവുമല്ലോ, അതിലൂടെ മറ്റുള്ളവർക്ക് ദർശനം കിട്ടും. അപ്പൊ ബാക്കിൽ നിന്ന് ദർശനം കിട്ടുമ്പോ നമ്മൾ ഏത് ഭാഗം കാണും? നമ്മളെ ബാക്ക് സൈഡ് ആണ് കാണുന്നത് അല്ലെ. അപ്പൊ സാധാരണ മറ്റുള്ളവരെല്ലാവരും ഭഗവാനെ ദർശിക്കുന്നത് എങ്ങനെയാണ്? ആ ജനലിലൂടെ നോക്കും, ഭഗവാന്റെ ബാക്ക് സൈഡിൽ ദർശനം എടുത്തിട്ട് പോകും. പക്ഷെ ഭഗവാന്റെ തിരുമുഖം കാണാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. സാധാരണ ബ്രാഹ്മണന്മാർക്ക്, ആ പരിശുദ്ധരായെന്ന് പറഞ്ഞവർക്ക് മാത്രമേ അമ്പലത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ച് ഭഗവാന്റെ തിരുമുഖം ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ കനകദാസിന് വളരെ പ്രയാസമായിരുന്നത്. പക്ഷെ എന്നാലും അദ്ദേഹം എന്നും അതിലെ നോക്കും, എന്നിട്ട് ഭഗവാന്റെ കീർത്തികളെ വെച്ച് കീർത്തനങ്ങൾ ഇങ്ങനെ ആലപിച്ചുകൊണ്ടിരിക്കും അദ്ദേഹം. അതായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു ദിവസം പ്രയാസമാണ്, കാരണം ഭഗവാന്റെ തിരുമുഖം ഒന്ന് ദർശിക്കണം എന്ന് ആർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു? കനകദാസിന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ പ്രയാസം കൊണ്ട് അദ്ദേഹം അവിടെ നിന്നിട്ട് ഭഗവാനെ കീർത്തിച്ച് ഇങ്ങനെ കീർത്തനങ്ങൾ ചൊല്ലാണ്. അങ്ങനെ ചൊല്ലിയിട്ട് വിചാരിക്കാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഭഗവാന്റെ തിരുമുഖം കാണണം എന്ന് ആഗ്രഹം ഉണ്ടല്ലോ എന്ന്. ആ ഭക്തന്റെ ഒരു ആഗ്രഹം. ഭഗവാൻ എന്താ ചെയ്തത്? ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണ ഭഗവാൻ പെട്ടെന്ന് തന്നെ ഒറ്റ തിരിയൽ അങ്ങോട്ട് തിരിച്ചു. എന്തായി മാറി? ആ ജനലിന്റെ അവിടേക്ക് ഭഗവാന്റെ മുഖം
തിരുമുഖം കാണിക്കാനായിട്ട് സാധിച്ചു കൊടുത്തു. അപ്പൊ കനകദാസിന് അങ്ങനെ ദർശനം കിട്ടി. ഇപ്പോഴും പറയുന്നത് ആ അമ്പലത്തിലെ ദർശനത്തിന്റെ രീതി ഇപ്പൊ ഇതേപോലെ തന്നെ. ഇപ്പൊ കനൽ തിരിഞ്ഞിരുന്നത് കൊണ്ട് ഇപ്പോഴും ആ വിഗ്രഹം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫ്രണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ എങ്ങനെയാണ് ദർശനം എടുക്കാൻ സാധിക്കില്ല. ഇതിലെ പോയി നോക്കിയാൽ മാത്രമേ നമുക്ക് ദർശനം കിട്ടുള്ളൂ എന്ന് പറയുന്നത്. ഒരു ഭക്തന്റെ അപേക്ഷയില് ഭഗവാൻ സ്വയം എന്തായിട്ട് മാറാണ്? കരുണാമയനായിട്ട് ആ ഭക്തന് ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ കനകദാസായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ. അധ്യായം മനസ്സിലായോ? നല്ലൊരു അധ്യായം അല്ലത്? കുറച്ചും കൂടി ശ്ലോകങ്ങളൊക്കെ വേണമായിരുന്നു ഇതില്. ഇപ്പൊ ഹരേ കൃഷ്ണ. 10ാമത്തെ എടുത്തില്ലായിരുന്നു. 10ാമത്തെ അധ്യായം എടുത്തു കഴിഞ്ഞു. 10 ഇന്നലെ എടുത്തു. ഇന്നലെ എടുത്തോ? ഓ ശരി ശരി. ഇന്നലെ എനിക്ക് ശ്ലോകം വൈകിയായിരുന്നു, അവനെ കേറി. അല്ല ശ്ലോകം ഇന്നലെ 52 സുദർശം പറയാം, ഒന്നുകൂടെ വിശദീകരിക്കാമോ? ശ്ലോകം ശ്ലോകം 52 സുദർശം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ചോദിക്കുന്നത്. അത് പറഞ്ഞില്ല. ദ്വിഭുജനായ കൃഷ്ണന്റെ പറഞ്ഞായിരുന്നല്ലോ ദർശിക്കാൻ സാധാരണ രൂപത്തെയാണോ? പ്രയാസമുള്ളത്. സുദർശൻ ദർശിക്കാൻ അത്യന്തം പ്രയാസമുള്ളതെന്ന് പറഞ്ഞിരുന്നു മാതാജി. എല്ലാരും കൂടെ പറയാതെ വൺ അറ്റ് എ ടൈം. ഓക്കെ. ഒരു മിനിറ്റ്, അല്ലാത്ത സമയത്ത് എല്ലാവരും ഒരു മിനിറ്റ്. സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണ. അതായത് ദേവദേവന്മാർക്ക് പോലും ദർശിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതാണ് ഭഗവാന്റെ ഈ ഏത് രൂപം? ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് എല്ലാവർക്കും വളരെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു രൂപമാണെന്ന് പറയുന്നത്. തപസ് ചെയ്താലും വേദപഠനം നടത്തിയാലും തത്വചിന്താ പഠനം പിന്നെ ഭക്തി സാധന ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനൊക്കെ സാധിക്കാൻ കഴിയും. പക്ഷെ ഭഗവാന്റെ ഈ ദ്വിഭുജ രൂപത്തില് ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ കാണാനായിട്ട് വളരെ പ്രയാസമാണെന്ന് പറയുന്നത്. ഇപ്പൊ ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തില് ദർശിക്കാൻ കഴിയുന്നതല്ല ഏത് രൂപം? ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപം. ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞ ദേവകി അമ്മയായ പോകുന്ന സമയത്ത് ഗർഭത്തിലിരിക്കുമ്പോ ഭഗവാൻ അവതരിക്കേണ്ട സമയമായപ്പോ എല്ലാ ദേവീ ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് വന്നു എന്നാ പറയുന്നത്, ഇറങ്ങി വന്നു. ഭാഗവതത്തിൽ പറയണ അങ്ങനെയാണ്. ഭഗവാൻ ആ സമയത്ത് ഭഗവാന്റെ ആ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാന്റെ ആ രൂപം വളരെ സുദുർദർശനം പറഞ്ഞത്, അതായത് ദർശിക്കാനായിട്ട് അത്യന്തം പ്രയാസമുള്ള ഒരു രൂപമാണ്. സുദുർദർശം എന്ന് പറയുന്നത് ആ രൂപത്തിന് അത്യന്തം പ്രയാസമുള്ള രൂപമാണ് ദർശിക്കാനായിട്ട് ഭഗവാന്റെ. ഹരേ കൃഷ്ണ. മാതാജി ഒന്നുകൂടെ പറഞ്ഞേ. വിശ്വരൂപം ചതുർഭുജം, വിശ്വരൂപം ചതുർഭുജം സ്വരൂപം 4 കൈ എന്നൊക്കെ പറഞ്ഞില്ല, അതൊന്നുകൂടി പറയാമോ? നമ്മൾ ക്വസ്റ്റ്യന്റെ ആണ് പറഞ്ഞോണ്ടിരിക്കുന്നത്. നിങ്ങള് ക്വസ്റ്റ്യനിലത്തെ അല്ല 54 ചേർന്ന് പറഞ്ഞതാണ്. എന്താണ് പറഞ്ഞ മാതാജി? വിശ്വരൂപം ചതുർഭുജം സ്വരൂപം കൊടുത്ത് ഇങ്ങനെ 4 കൈ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭാവം ഉണ്ടല്ലോ. ഭഗവാന്റെ ഫസ്റ്റ് അർജുനൻ കണ്ട രൂപം ഏതാണ്? വിശ്വരൂപമാണ് കാണിച്ചത്. അതിനുശേഷം പിന്നെ ചതുർഭുജ രൂപത്തിൽ ദർശനം നൽകി. പിന്നെ ദ്വിഭുജ രൂപത്തിൽ, അതായത് ശ്യാമസുന്ദര രൂപത്തിൽ ദർശനം നൽകി. അല്ല, കൈയോട് കൂടി പറഞ്ഞു 4 കൈകൾ എന്നൊക്കെ പറഞ്ഞിട്ടാ പറഞ്ഞത്. രൂപം എന്ന് പറയുന്നത് ചതുർഭുജം, 4 കൈകള്. ശ്ലോകം 52 സുദർശം കാണിക്കുന്നിടത്ത് സ്ലൈഡ് കാണിച്ചില്ലായിരുന്നു, പെട്ടെന്ന് മാറിപ്പോയി. ശ്ലോകം 52 സ്ലൈഡ് പെട്ടെന്ന് മാറിപ്പോയി. അതിന്റെ സ്ലൈഡ് മാറിപ്പോയി പെട്ടെന്ന്. സ്ലൈഡ് ഇല്ല അതില്. സ്ലൈഡ് ഇല്ല അതില്. ഇല്ല, അത് പെട്ടെന്ന് മാഞ്ഞു പോയപ്പോ. അല്ല, ഇതിലില്ലാന്ന് തോന്നുന്നു ആ സ്ലൈഡ്. ഞാനത് പറയാൻ വേണ്ടിട്ട് പറഞ്ഞതാ. കാരണം അത് എനിക്ക് തോന്നുന്നത് അതില്ല എന്നാണ് ഇതില്. അത് ഇനി ആഡ് ചെയ്ത് കണ്ടില്ല. അതുകൊണ്ടാണ് അത് കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ല. പക്ഷെ ഞാനത് മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് അല്ലെന്ന് വെച്ചിട്ട് ഞാനത് ആഡ് ചെയ്തതാ. 52 ഇല്ല, അവിടെ പറഞ്ഞില്ല, കഴിഞ്ഞിട്ട് 54 പറയുന്നത്. 50 കഴിഞ്ഞിട്ട് 54 കാണിച്ചത്. അത് തന്നെ. പക്ഷെ അത് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ആഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ക്വസ്റ്റ്യനിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഡിസ്കഷനിൽ വരുമല്ലോ, അപ്പൊ മനസ്സിലാവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിട്ട് അത് ആഡ് ചെയ്തതാ പോയിന്റ്. അപ്പോ അർജുനൻ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്?
മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തുന്നതിന് സാക്ഷാത്കാരത്തിലെങ്ങും അങ്ങ് വേണ്ടിയിട്ട്. ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന്. ആഗ്രഹമുണ്ട്. അതിന് മാത്രാണോ? അർജുനന് കാണാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണോ? അല്ല, എല്ലാം മറ്റുള്ളവർക്ക് ഭഗവാൻ ഭാവിയില് ഒരു പരമദിവ്യോത്തമ മറ്റുള്ളവർക്ക് പുരുഷനാണെന്ന് ആ രൂപത്തിന്റെ ബോധ്യപ്പെടുത്താൻ വേണ്ടിട്ട്, വ്യക്തത വരുത്തുന്നതിന് വേണ്ടി. അറിയിക്കാൻ. ബോധ്യപ്പെടുത്താൻ വേണ്ടിട്ട്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിട്ട്. അതായത് ഭാവിയില് ഇങ്ങനെ അവതാര പുരുഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ അവതാരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വരിക. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഓരോരോ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഓരോ ഇത് ഞങ്ങൾക്ക് ആ ശക്തി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോ അവരുടെ അടുത്ത് എന്ത് പറയാ? നമുക്ക് വിശ്വരൂപം കാണിക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാവും ഭഗവാന് മാത്രമേ വിശ്വരൂപം കാണിക്കാനായിട്ട് സാധിക്കുള്ളൂ, മറ്റ് സാധാരണ മനുഷ്യർക്ക് സാധിക്കില്ല. അപ്പൊ അത് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഭാവിയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു മാനദണ്ഡമായിട്ട് നമുക്കത് പറയാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിച്ചത്. മാതാജി ഇത് യൂട്യൂബിൽ കിട്ടുമോ ഇതിന്റെ ആൻസർ ഒക്കെ, ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ? യൂട്യൂബില് വേറെ വെച്ചാൽ അങ്ങനെ കിട്ടില്ല മാതാജി. നമുക്ക് ഈ ബുക്കിൽ നിന്ന് നോക്കാന്നല്ലാതെ, അല്ലാതെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാ അല്ലല്ല, ഇത് ഇപ്പൊ ഇടുന്ന ലിങ്കിന്റെ കൂടെ അത് ഫുള്ള് കിട്ടും. യൂട്യൂബിലില്ല, ബ്ലോഗ് ആയിട്ടുണ്ട്. നമ്മളെ ക്ലാസ്സിന്റെ ലൈവാണ്. അല്ല, ഈ ബ്ലോഗ് ലൈവ് ആയിട്ടുണ്ട്. കിട്ടുമോ ഫുള്ളും? ക്വസ്റ്റ്യൻ ആൻസർ അതിന്റെ അകത്ത് എല്ലാം കിട്ടുമല്ലോ അല്ലേ? ക്ലോസ് ചെയ്തിട്ടില്ല, ഞാൻ ലൈവ് ക്ലോസ് ചെയ്തിട്ടില്ല. കിട്ടും കേട്ടോ. കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത ആ അവതാരങ്ങളെല്ലാം നിലനിൽക്കുന്നതാണ്. അതായത് അവരവർക്ക് അവരുടേതായ ലോകമുണ്ട്. അതായത് എല്ലാം പരവ്യോമത്തിൽ നിലനിൽക്കുന്നതാണ്. അതൊക്കെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്, നമ്മൾ കണ്ടില്ലേ അത് ഭഗവാന്റെ ഓരോ ലോകങ്ങള്. അപ്പൊ അതൊക്കെ പരവ്യോമം, വൈകുണ്ഠ ലോകങ്ങള് എന്ന് വെച്ചാൽ പരവ്യോമം. ശ്യാമസുന്ദരം മാത്രമേ നിലനിൽക്കുള്ളൂ. വിശ്വരൂപം മാത്രം പെട്ടെന്ന് ഈ സമയത്ത് ബാക്കിയെല്ലാം വന്നു പോകും. അല്ല, വിശ്വരൂപം മാത്രാണ് വന്നു പോകുന്നത്. ശ്യാമസുന്ദരം മാത്രം വന്നു പോകും. ബാക്കി എല്ലാ രൂപവും നിലനിൽക്കുന്ന രൂപങ്ങളാണ്. അവരവരുടേതായ ഒരു ലോകമുണ്ട്. ബാക്കി എല്ലാ രൂപങ്ങളും ഭഗവാന്റെ എങ്ങനെയാണ്? വന്നു പോകുന്നതല്ല, എല്ലാതും നിലനിൽക്കുന്നതാണ്. എല്ലാത്തിനും ഓരോ ലോകങ്ങളുണ്ട്. പക്ഷെ വിശ്വരൂപം അങ്ങനെയല്ല. ഒരു ഭക്തൻ ആഗ്രഹിച്ച കാരണം കൊണ്ട് കാണിച്ചു, അത് കഴിഞ്ഞ് അത് പോയി. അതാണ് വിശ്വരൂപം. ബാക്കി ഉള്ളത് ഭഗവാന്റെ അവതാരങ്ങൾ അങ്ങനെയല്ല. ഇപ്പൊ ശ്രീരാമൻ, വാമനൻ എല്ലാവർക്കും അവരുടേതായ ലോകങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് വൈകുണ്ഠ ലോകങ്ങൾ കണ്ടില്ലേ? ചെറിയ ചെറിയ കുറെ യെല്ലോ കളർ ഓർമ്മയില്ല അത്? അപ്പൊ അത് എല്ലാവരും ഓരോ ലോകങ്ങളാണ്. അതാണ് പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞ ഇങ്ങനെ ആ ഒരു ഇതില് വൈകുണ്ഠ ലോകങ്ങളിലാണ് പരവ്യോമം എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന വേർഡ് പരവ്യോമം എന്നാണ്. വൈകുണ്ഠ ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നതാണത്. പിന്നെ സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുത്തത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്നതിന്റെ പ്രഭാപൂരം പ്രകാശത്തോട് തുല്യമായി ആ വിശ്വാത്മകമായ പ്രഭാപൂരം. അതെ, 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാലുണ്ടാവണ ഒരു പ്രഭാപൂരം എങ്ങനെയാണോ അതിനോടാണ് ഉപമിച്ചു കൊടുത്തത്. കാരണം സഞ്ജയൻ അത് കണ്ടിട്ട് സഞ്ജയന്റെ ആ ഒരു സന്തോഷം സഞ്ജയൻ എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് മനസ്സിലാവണില്ല. അത് എങ്ങനെ പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ള സഞ്ജയൻ അറിയുന്നില്ല. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്ര അന്ധനാണ്. ധൃതരാഷ്ട്രക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1000 സൂര്യന്മാർ, ഒരു സൂര്യൻ ഉദിച്ചാലുള്ള പ്രകാശം എന്ന് അറിയാം. അപ്പൊ 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാലുള്ള ഒരു പ്രകാശം എങ്ങനെയാണോ അങ്ങനെയാണ് സഞ്ജയന്റെ കാഴ്ചപ്പാടിൽ സഞ്ജയൻ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് ധൃതരാഷ്ട്രക്ക്. ശ്ലോകം 26, 27 എന്തിനെ കുറിച്ചാ പറയുന്നത്? ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാം അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അസൂയയുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണെന്ന് എനിക്കുള്ളത്. പക്ഷേ ഭക്തിപുരസ്സരം 26 അതല്ല, 26 ഞാൻ കണ്ടില്ല കേട്ടോ. അവരെ സഹായിക്കുന്ന എല്ലാവരും അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക്. അതായത് എല്ലാവരും ഭഗവാന്റെ എല്ലാവരും മരിച്ചു പോകുന്നു. പഞ്ചപാണ്ഡവന്മാർ മാത്രമേ ബാക്കി എല്ലാവരും ഒഴിഞ്ഞമർന്ന് ധൃതരാഷ്ട്രപുത്രൻ എല്ലാവരും അവരെ സഹായിക്കുന്ന എല്ലാവരും വായിലാവും. ചതഞ്ഞരഞ്ഞു പോകുന്നു. മനസ്സിലാക്കി.
ധർമ്മത്തിന് കൂട്ടുനിന്ന എല്ലാവരും, പാണ്ഡവരൊഴികെ പുത്രന്മാരെ സഹായിക്കുന്ന എല്ലാവരും, പിന്നെ പാണ്ഡവ പക്ഷത്ത് പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും എല്ലാവരും പ്രമുഖരെല്ലാവരും വാക്കുകളിലേക്ക് കടന്നു പോകുന്നു. ഇപ്പൊ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ട് മനസ്സിലാക്കി പോവുകയാണ്. ദ്രംഷ്ടക്കൾക്കിടയിൽ ചിലരുടെ ശിരസുകളൊക്കെ ചതഞ്ഞറിഞ്ഞതായിട്ടും അല്ലെ. ശ്ലോകം 32 ഭഗവാൻ അർജുനനോട് എന്താണ് പറഞ്ഞത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ പറയാണ്, ഞാൻ കാലമാകുന്നു. കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. സന്നിഹിതനായിട്ടുള്ള അപ്പൊ എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കാലമാണ് ഞാനെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടുന്ന് പറഞ്ഞു കൊടുക്കാണ്. ഇനി 33ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സമർത്ഥമായ രാജ്യം ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. കേവലം ഒരായുധമാകുന്നതേയുള്ളൂ സവ്യസാചി. യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകുന്ന പറഞ്ഞ, കാരണം ഞാൻ ഓൾറെഡി ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞു, നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ നീ ഇപ്പൊ ഇത് ചെയ്യുമ്പോ നിനക്കൊരു എന്ത് കിട്ടാനാണ്? യശസ് കിട്ടാൻ യശസ് മാത്രമേ നിനക്ക് കിട്ടാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് പൊരുതി യശസ്സാകാനായിട്ട് തയ്യാറാകൂ. ഓൾറെഡി ഞാൻ ഇവരൊക്കെ എന്ത് ചെയ്ത് കഴിഞ്ഞു? ഇവരൊക്കെ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഭഗവാൻ എല്ലാം ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. 52 സുദൂർദർശം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദർശിക്കാൻ അത്യന്തം കണ്ടുകൊണ്ടിരിക്കുന്ന ദർശിക്കാൻ പ്രയാസമാണ്. ബ്രഹ്മാക്കൾക്ക് മാത്രമാണ് ദർശിക്കാൻ സാധിക്കില്ല. പോലും ഈ പ്രിയകരമായ ദർശിക്കാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അർജുനന് മാത്രമേ ആ രൂപം കാണാൻ. ദർശിക്കാൻ പ്രയാസമാണ്. അതായത് ദർശിക്കാൻ അത്യന്തം പ്രയാസമുള്ള രൂപം എന്നാണ് അതിന്റെ മീനിങ് വരുന്നത്. അതിന്റെ മീനിങ് വരുന്നത് ദർശിക്കാൻ അത്യന്തം പ്രയാസമുള്ള രൂപം എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത് കേട്ടോ. അപ്പൊ അത് ദേവന്മാർക്ക് പോലും ദർശിക്കാനായിട്ട് സാധിക്കാത്തൊരു രൂപമാണ് ഇത് ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപത്തില് വിശ്വരൂപല്ല, ശ്യാമസുന്ദര രൂപമാണ് ദർശിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള രൂപം കേട്ടോ. ഭക്തിയുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റൂ. ഭക്തന്മാർക്ക് പോലും വളരെ ബുദ്ധിമുട്ടാണ്. അത് ഭക്തിയുള്ളവർക്ക് ഭക്തന്മാരെ കാണാൻ ആഗ്രഹിക്കുന്ന രൂപമാണ് ഭഗവാന്റെ. ഭക്തന്മാരെ ഏത് രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്? ആ രൂപം ദർശിക്കാൻ ഭയങ്കര പ്രയാസാണെന്ന് പറയുന്നത്. 11:54 ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? ഈ മാർഗത്തിൽ കൂടി മാത്രമേ പ്രവേശിക്കാൻ കഴിയൂ. ഭക്തിയുത സേവനത്തിലൂടെ ഭക്തിയുടെ സേവനത്തിൽ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന് ഈ കാണുന്ന കാണാൻ സാധിക്കുള്ളൂ. ഇതിലല്ലാതെ ഈ മാർഗത്തിലല്ലാതെ വേറൊരു വഴിയില്ല നമുക്ക് കാണാനായിട്ട്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനാണ്. പറഞ്ഞാലും നമ്മൾ ആ ഭക്തി എക്സ്പ്രസ് ചെയ്യണം. അത് നമുക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുക? സേവനത്തിലൂടെ മാത്രമേ നമുക്കത് എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട്. 11:55 എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കുന്ന? മാതാജി, നമ്മള് ഒരു കാര്യം വേണ്ടി ജോലി ചെയ്യും, കാര്യകർമ്മങ്ങളെയും ഊഹാപോഹങ്ങളുടെ മാലിന്യം മാറ്റി കർമ്മം ചെയ്യുക. ഫലങ്ങളെ ആഗ്രഹിക്കാതെ സുഹൃത്തായി പെരുമാറുകയും ലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഖരൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തർ നിശ്ചയമായി എന്നെ തന്നെ പ്രാപിക്കും. മാതാജി 55 ഒന്നുകൂടി പറയാമോ? 55 ആൻസർ പറയുന്നത്. അതായത് എങ്ങനെയുള്ള ഭക്തന്മാരാണ് മറ്റുള്ളവർക്ക് മിണ്ടാതിരുന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ. മാതാജി ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. അവര് പറഞ്ഞിട്ട് മോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഖരൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും.
എന്താ പറഞ്ഞത് അപ്പൊ 55-ല്? എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുക, കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യമില്ലാതിരിക്കുക, പിന്നെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, എന്റെ ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്നെ കരുതുക, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എല്ലാവരെയും സമഭാവനയോടെ കാണുക, സുഹൃത്ത് രൂപേണ കാണുക. കാരണം നമുക്കറിയാം എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭക്തന്മാർക്കാണ് ആരെ പ്രാപിക്കാൻ സാധിക്കുക?